അല്ല, ഇറച്ചി മാത്രമേ നമുക്ക് ഷവർമ്മയ്ക്ക് പറ്റുള്ളൂ. നമുക്കിത് മസാല മിക്സ് ചെയ്തതിൽ നമുക്ക് കുറച്ച് തൈര് ഒഴിക്കണം. ഇനി കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി അരച്ചത്, ഒരല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരല്പം ഗരം മസാല, ഇനി കുരുമുളക് പൊടി, ഉപ്പ് പാകത്തിന്, വിനാഗിരി, ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിടണം. ഒരു അരമണിക്കൂർ റെസ്റ്റിലിരിക്കണം. ഈസെടുത്ത് നമ്മൾ കമ്പിയിൽ ഇങ്ങനെ തിരികെ പോകാം. അതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്താലേ അതിൻ്റെ ശരിയായ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതൊക്കെ നോക്കാം. ആദ്യം ഒരു കുബൂസ് എടുത്ത് വയ്ക്കുക. മയോണൈസാണ്. കുറച്ച് നമ്മൾ ഷവർമ്മ എടുക്കാം, കുറച്ച് വയ്ക്കാം. കുബൂസിനൊന്ന് ചുരുട്ടണം. ഷവർമ്മ നമ്മൾ ടേസ്റ്റ് നോക്കാൻ വേണ്ടി പോവാണ്. ഒന്നും പറയാനില്ല, അടിപൊളി. നമ്മുടെ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാം.